ദിനമണി മണ്ഡന ഭവഖണ്ഡന കൃഷ്ണ ജയ ജയ ദേവ ഹരേ മുനിജന മാനസഹംസ കൃഷ്ണ ജയ ജയ ദേവ ഹരേ കൃഷ്ണ എന്ത് രസിച്ചാണ്ട് പാട്ട്? നേരെ ഇല്ലാത്ത നേരത്തെ പാട്ട്. പാട്ട് കേട്ടപ്പിന് ഒരു അന്തം കുന്തും ഇല്ലാത്ത മാതിരിയാ. ആ രാമകൃഷ്ണ, ആ ഇടതുഭാഗം ഒരു രണ്ടരഞ്ചുകൂടി പോകട്ടെ. ആ മതി മതി, കെട്ടിക്കോ കെട്ടിക്കോ കെട്ടിക്കോ. അപ്പോഴേ പരമേശ്വരനാരെ, ഇതിനു മുമ്പ് ഉത്സവത്തിന് ഇതുപോലൊരു കമ്മിറ്റി ഓഫീസ് തുറന്ന ചരിത്രം ഉണ്ടോ? അതില്ല. പക്ഷേ അത് പിന്നെ തങ്കപ്പനാര് പറയുന്നത്. എനിക്ക് തങ്കപ്പനാര് പറഞ്ഞ കാര്യം കേൾക്കണ്ട. ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് തങ്കപ്പനാരല്ല മാധവമെന്ന. എന്താ മെന്നെ രാവിലെ ചൂട്? പിന്നല്ലാണ്ട് ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഞാനാ. എന്നാലും തങ്കപ്പനായര് പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ ഇവർക്കൊക്കെ വില. കഴിഞ്ഞ തവണ തങ്കപ്പനായർ നടത്തിയ ഉത്സവം ഗംഭീരായിരുന്നേ. ഇത് അതിലും ഗംഭീരാവും കല്യാണമേ. ആ പത്മിനി, വീട്ടിലേക്ക് പോകണോ? കാണാം കാണാം. എന്താ പത്മിനി, കണ്ടിട്ടൊന്ന് ചിരിക്കെങ്കിലും ചെയ്തൂടെ? ചെന്നിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കുട്ടികളെ സ്കൂളിൽ. പത്മിനിക്ക് തടിയത്തിന് കൂടുണ്ട് എന്ന് ചാപ്പിക്കൊന്നും ഇല്ലാട്ടോ. ചന്ദ്രനായരുടെ വിവരൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓ, കത്തും ഡ്രാഫ്റ്റൊക്കെ മുടങ്ങാറുണ്ട്. ഈ മാസം വരേണ്ടതാ. അറബിക്ക് ചന്ദ്രന് ജീവനാ, വിടുന്നില്ല അത്രേ. വന്നാ പിന്നെ തിരിച്ചു പോവില്ല, അവസാനിപ്പിച്ചു പോരുക. അത് നന്നായി. എത്ര കാലാ പത്മിനി ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുക? കോലൊത്ത വീട് കിട്ടിയോണ്ട് ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും അതല്ലോ ജീവിതം. കൊല്ലഞ്ചട്ടായില്ലേ, ആവശ്യത്തിലുള്ള വക ഉണ്ടാക്കിയില്ലേ, ഇനി നാട്ടിൽ നിന്ന് കുടുംബജീവിതം നയിക്കണ്ടേ? ഇപ്പല്ലാണ്ടിന് വയസ്സായിട്ടാ. പെടക്കല്ലേ പെണ്ണേ, എനിക്കൊരു പേരുണ്ട്. കുറുമ്പത്തിൽ കൂടുണ്ട പെണ്ണിന് ഇപ്പൊ പഠിക്കണ്ടോ? ഇല്ല, SSLC കഴിഞ്ഞു നിൽക്കുക. തോറ്റോടി ജയിച്ചു, ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവുക. എന്നിട്ടെന്താ തുടർന്ന് പഠിപ്പിക്കാഞ്ഞ? പത്മിനി, നീ ചെയ്യണൊരു പുണ്യകർമ്മ. പഠിച്ച് നന്നായി നല്ലൊരു വഴി ആവണെങ്കിൽ ആവട്ടെ, അതിന്റെ പുണ്യം നിനക്ക് കിട്ടും. പഠിപ്പിക്കണം. എന്താ ഈ പഠിക്കാൻ എനിക്ക് ഇഷ്ടല്ലേ? അവൾക്ക് ഇഷ്ടാ, പക്ഷെ ദിവാരം പറയണത് ഇനി പഠിപ്പിക്കണ്ടെന്ന. ഓ, അവനെ പോലൊരു കഴുത. ഇതാണ് പണ്ടുള്ളവര് പറയുന്നത്, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ കിടക്കില്ല. അട്ടയ്ക്ക് പൊട്ടക്കോളം തന്നെ പത്യം. പപ്പിച്ചു പറഞ്ഞിട്ടോ, ഞാൻ പോണു. ചോറെല്ലും കടേ കുത്തി തുടങ്ങി. നിക്കടി, ഞാനും വരുന്നു. പോട്ടെ, ചെന്നിട്ട് വേണം. ഓ, പറയാനുള്ള കാര്യം പറഞ്ഞല്ലോ. ഇതാണ് വേണ്ടപ്പെട്ടവരെ കണ്ടാ പറയാനുള്ള കാര്യങ്ങൾ മറന്നുപോകും. ആ പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കലോ. എന്താ ഈ പത്മിനി ഈ ലോകത്തെ നല്ല ജീവിക്കണേ? ഇതാ കണ്ടില്ലേ, ഇക്കൊല്ലം കമ്മിറ്റി പ്രസിഡന്റ് ഞാനാ. വേണ്ടപ്പെട്ടവർക്ക് നിർബന്ധിച്ചപ്പോ. ആ ഭാനുമതി, സംഭാവന എന്താണെന്ന് തന്നോളം, നിങ്ങൾ സംസാരിക്കും. ഏയ്, നിക്ക പറയട്ടെ. ആ ഭാനുമതി പോയി തൊഴുതിട്ട് വരൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ആ ഈ ക്ലബ്ബുകാരുടെ നാടകവും ഗാനമേളയും നാട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നാട്ടുകാർക്ക് ബാലെ വേണം. കഴിഞ്ഞ നമ്മുടെ തങ്കപ്പന്നാര് നടത്തിയ ഈ തങ്കപ്പന്നാരുടെ പേര് മാത്രം ഇവിടെ പറയരുത്. നാടകവും ഗാനമേളയും ആളുകൾക്ക് ഇഷ്ടം തന്നെയാണ്, പക്ഷെ നല്ല ട്രൂപ്പാണെന്ന് മാത്രം. നമ്മുടെ ക്ലബ്ബുകാര് പിള്ളേര്, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് നമ്മളല്ലാതെ ആരാ ചാൻസ് കൊടുക്കുക? നമ്മുടെ നാട്ടിലും കല വളരട്ടെ. ഈ കല വളർത്തുന്നവർ ആരൊക്കെയാ? ചായക്കടക്കാരൻ ശങ്കരൻ നായരുടെ തല്ലപ്പുള്ളിയായിട്ട് നടക്കുന്ന ചെക്കൻ, ചത്തുപോയ രാമൻകുട്ടി മാരായുടെ ഇളയ മോൻ, തട്ടാൻ കോന്നന്റെ മോള്, പിന്നെ നമ്മുടെ ചെത്തുകാരൻ രാജപ്പൻ. ഈ ചെത്തുകാരൻ രാജപ്പനൊക്കെ പാടിയായി എത്രത്തോളം പാടും. എന്റെ അടി തിരിച്ചു പറഞ്ഞേ, ഒന്നുമില്ല. നിന്നെ കരവലയത്തിൽ ഒതുക്കുവാൻ ഒന്ന് ചുംബിക്കൂ. എന്നെ കണ്ട അയക്കെന്ത് സൂക്കടാ. അപ്പൊ തുടങ്ങും ഒരു ചരഞ്ഞ പാട്ട്. വിശ്വാസ് അടുക്കളയിൽ പണിയുണ്ട് കുട്ടി. വേണ്ട വേണ്ട, എന്ത് കഷ്ടായത്? ഞാനുണ്ടാക്കാം, അവനെ രാജി കുളിപ്പിച്ചാൽ മതി. മിനിക്കിട്ടാ.
മണിക്കുട്ടൻ അമ്മയുടെ മോനോ രാജയുടെ മോനോ? രാജയുടെ മോൻ. നിന്റെ അടുത്ത് വരും, നോക്കട്ടെ. പത്മിനി, പത്മിനി അമ്മേ, പോലോത്തമ്മ. എന്തേ, ഞാൻ അടുക്കളയിലായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നില്ലേ, ഞാൻ ലത അയച്ചിരുന്നു. രാവിലെ ഒന്ന് തൊഴാൻ പോയി. എന്തേ അന്വേഷിച്ചത്? ആ പെണ്ണില്ലേ ഇവിടെ, രാധ. ഉവ്വ്, കുട്ടികളെ സ്കൂളിൽ വിടുന്ന തിരക്കിലവള്. എന്തേ, പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് അത്തടമാരെ വരാൻ പറയണം. ഓ, അവിടെ പറഞ്ഞ ആ തള്ള വന്നില്ല എന്ന്. ഞാനും ലതയും കൂടി അകത്തെ ജോലിയൊക്കെ ചെയ്തു, മുറ്റടിച്ചിട്ടില്ല. പത്മിനി, ആ പെണ്ണിനോടൊന്ന് പറയുവോ? അതിലെന്താ, അങ്ങോട്ട് പറഞ്ഞുവിടാം, ഇവിടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മതി. അത് സാരമില്ല. അയ്യോ, പതുക്കെ. രാധ, നിന്നോടൊന്ന് അവിടം വരെ ചെല്ലാൻ പറഞ്ഞു ലീലാവതി തമ്പുരാട്ടി. എന്തിനാ? ഇന്ന് ആ തള്ള വന്നില്ല അത്രേ, അവരുടെ മുറ്റമൊന്നും അടിച്ചു കൊടുക്കണമെന്ന്. എനിക്ക് പറ്റില്ല, അവരുടെ മുറ്റം അടിച്ചു കൊടുക്കാൻ ഞാനാരാ? അവര് വലിയ കാര്യത്തിയോ, വലിയ തമ്പുരാട്ടിമാര്. പ്രായമായ സ്ത്രീയല്ലേടി, പണി എടുക്കാൻ പറ്റാത്ത പ്രായമൊന്നും ഇല്ല അതിന്. അല്ലെങ്കിൽ അവർക്കൊരു മോളുണ്ടല്ലോ, മുറ്റടിച്ചാലേ വലയൊന്നും ഓടി പോവില്ല തമ്പുരാട്ടിമാർക്ക്. ഒരു തമ്പുരാട്ടി എന്നെ കുറച്ച് പാട്ട് പഠിപ്പിക്കാൻ ചോദിച്ചപ്പോ എന്തായിരുന്നു പവർ? ലോകത്തുള്ള സകലയെ പഠിപ്പിക്കാം, എന്നെ പഠിപ്പിച്ച കുറച്ചില്. ഞാനിപ്പോ കാശ് കൊടുക്കില്ലേ, അല്ലെങ്കിൽ പഠിപ്പിച്ച പഠിക്കില്ലേ? തമ്പുരാട്ടിയായിട്ട് ജനിച്ചില്ല, വലിയ പണക്കാരുത്തിയല്ല, അല്ലാണ്ട് എനിക്ക് എന്തോ ഒരു കുറവ്. എന്തൊക്കെയാലും അവരുടെ മോളക്കൾ നല്ലത് എന്റെ ശബ്ദം അണെങ്ങനെ നന്നാവുക. അവരല്ലേ പഠിപ്പിക്കണേ, ബേ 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 എന്ന് പാടുന്ന കേട്ടാ മതി. ഇവരെങ്ങനെ കലാമണ്ഡലത്തിലെ ടീച്ചറായെന്ന് എനിക്കറിയില്ല. അവരെ സമ്മതിച്ചാലും പാട്ട് പഠിക്കാൻ ദിവാനം സമ്മതിക്കോ? നിന്നെ കലാമണ്ഡലത്തിൽ ചേർക്കട്ടെ ഞാനിവനോട് ചോദിച്ചതല്ലേ. അത് അങ്ങനെ ഒരു പോത്ത്, നല്ലതൊന്നും പിടിക്കില്ലല്ലോ. അമ്പലത്തിൽ വെച്ച് ആ പഞ്ചാരമേനം പറഞ്ഞ ശരിയാ, അത്തേക്ക് പൊട്ടക്കോളെ പിടിക്കൂ. വിവാരം കേക്കണ്ട, കേട്ടപ്പ എന്നെ അങ്ങോട്ട് വീഴുമു. പിന്നെ അതൊക്കെ പോട്ടെ, നീ ചെന്ന് നടിച്ചു വരി കൊടുക്ക്. പപ്പച്ചി എന്നെ കൊണ്ടൊന്ന് പറയക്കണ്ടോ, ഒന്നുമല്ലേ നമ്മൾ അഞ്ചൊക്കെ കൊല്ലം ഈ വീട്ടിലേ താമസിക്കുന്നത്. അത് കൃത്യമായിട്ട് വാട കൊടുക്കണ്ട്. പണിക്കാരത്തി വന്നില്ലെങ്കിൽ മുറ്റടിച്ചു കൊടുക്കാനും പീടിയെ പോവാനും കുണി തീരുമാനം രാധേ വേണം. എന്നാ വീട്ടിൽ കയറി ആയിത്തം, അത് അമ്പലത്തെ കയറി ആയിത്തം. കണ്ണാ ഒന്ന് ചിരിക്കാൻ കൂടിയില്ല. ലോകത്തൊരിടത്ത് ഞാൻ ഇങ്ങനത്തെ പണികളെ കണ്ടിട്ടില്ല. വെറുതെയാണോ മുടിഞ്ഞു കിടക്കണേ? ആ ഇന്ന് അമ്മയായിട്ടാ സ്കൂളിൽ കൊണ്ടുപോകുന്നത്. അപ്പൊ രാജിയോ? രാജിക്ക് ഇന്ന് കുറച്ച് ജോലിയിട്ടുണ്ട്.